എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. എഫ്ബി കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. അപ്പൊ നമ്മളെ ലവ് സ്റ്റോറിന്റെ നെക്സ്റ്റ് ഭാഗം വരികയാണ്. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് വീഡിയോന്റെ ബാക്കിൽ കാണാം. ഓക്കെ, അപ്പോ നമ്മുടെ ലവ് സ്റ്റോറി പറയുന്നത് നമ്മൾ ലാസ്റ്റ് നമ്മള് പാലക്കാട് കെ എസ് ആർ എസിന്റെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് വീട്ടിലേക്ക് വിളിച്ചു പറയുന്ന ഏട്ടനാണ്. ഏട്ടൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകം നമുക്കൊരു കമന്റും കൂടി വന്നിട്ടുണ്ടായിരുന്നു, നീ കൊണ്ടുവന്ന ഉണ്ണിയപ്പം ലാസ്റ്റ് എന്ത് ചെയ്തു എന്ന്. ഞാൻ കുറച്ച് തിന്നു, ബാക്കി ഞാൻ കളഞ്ഞുകൂടാ. അല്ലല്ല, ഞാൻ കവറിന്റെ പകുതി കൊണ്ടുവന്നില്ല, മുക്കാൽ തിന്നിട്ട് പിന്നെ കുറച്ച് കളഞ്ഞു. 10-20 കളഞ്ഞിട്ടുണ്ടാവും. എന്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുവരും? വീട്ടിൽ കൊണ്ടുപോയി പെടും, എവിടെ നിന്ന് കിട്ടി? നീ ഞാൻ അത്ര ഉണ്ണിയപ്പം കാശ് കൊടുത്ത് വാങ്ങില്ല, നമുക്കറിയാം. പിന്നെ എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു, അമ്മ എല്ലാരും വർക്ക് കഴിഞ്ഞ് വരുന്നുണ്ട്, വരുന്നുള്ളു. നമ്മള് ഇത് വിളിച്ചു പറയുന്ന സമയം എന്ന് പറഞ്ഞാൽ 2:30 ആ സമയത്താണ്. അവര് ഭക്ഷണം കഴിക്കണം, നമ്മള് ഹോട്ടലിൽ നിന്ന് കഴിച്ചല്ലോ ഭക്ഷണം. ഞങ്ങളൊന്നും കഴിച്ചില്ല, വിശക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറഞ്ഞില്ല, കണ്ടതില് പൈസ ഇല്ല. അപ്പൊ അതൊക്കെ നമ്മള് മാനിച്ചിട്ട് മിണ്ടാണ്ടിരുന്നു. അപ്പൊ ഏട്ടനും ഏട്ടന്റെ ഒരു കൂട്ടുകാരൻ ജിഷ്ണു വന്നു, അതുപോലെ തന്നെ രാജേഷ് എന്നാണ് ഞങ്ങളുടെ ഏട്ടന്റെ പേര്. രാജേട്ടൻ ടിപ്പർ ഡ്രൈവറാണ്. അപ്പൊ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വരാൻ നിങ്ങൾ കെ എസ് ആർ ടി സ്റ്റാൻഡിലന്നെ ഇരിക്കുന്ന പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കുറെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ഇരുന്നിട്ട് അവര് വന്നു എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഹോട്ടലിൽ പോയി ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, വീട്ടിലെന്തായാലും പറയാം, എന്താ കുട്ടിയുടെ അഭിപ്രായം എന്താണ്, ഇവന്റെ കൂടെ നിൽക്കാൻ തന്നെയാണോ താല്പര്യം, അതാണോ വീട്ടിലേക്ക് പോകണോ എന്ന് ചോദിച്ചു. അവർ അപ്പൊ തൊട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്യാണ്, എന്നുവെച്ചാ അവനതിനുള്ളതായിട്ട് നമുക്ക് വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചിട്ട് കല്യാണം കഴിക്കാം എന്താ എന്ന് ചോദിച്ചപ്പോ കണ്ണൻ പറഞ്ഞു, എന്തായാലും ഏട്ടാ അവള് വന്നില്ലേ, ഞാൻ വിടണില്ല എന്ന് അങ്ങനെ പറഞ്ഞു. എന്തായാലും വന്നില്ലേ, അതുകൊണ്ട് അങ്ങനെ സംസാരിച്ച് അത് കഴിഞ്ഞ് വീട്ടിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞ് അമ്മ ഒന്നര ഒന്നരക്ക് വർക്കിന് പോയി. ലാസ്റ്റ് 8-9 വീടെത്തുമ്പോ അമ്മ വീടെത്തുന്ന വരെ നമ്മള് വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു സന്ധ്യയായി, ഒരു 7-8 വീട്ടിൽ കയറിയാൽ മതി പറഞ്ഞു. ശരി പറഞ്ഞ അവിടുന്ന് നേരെ നമ്മൾ നേരെ സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞു. ഏട്ടൻ ഏട്ടനല്ല, നമ്മള് പിള്ളേരെ കൂടി സ്റ്റേഷനിലേക്ക് പോകാനോ, സ്റ്റേഷനിൽ പോകാൻ ഇഷ്ടംപോലെ കൂട്ടുകാരന്മാര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വേറൊരു കൂട്ടുകാരനെ ഞാൻ വിളിച്ചു, നമ്മുടെ കുട്ടിക്കാലം പോലെ ഉള്ളൊരു കൂട്ടുകാരൻ വിജിത്ത് ഇട്ട ചാർലി എന്നാണ് പറയുക, എല്ലാരും വിളിക്കുക. അവൻ പറഞ്ഞു, നീ സ്റ്റേഷനിലേക്ക് പോവേ വേണ്ട, ഒരു കാരണം വെച്ചാൽ അവിടെ തന്നെ സ്റ്റേഷന്റെ പുറത്ത് ഇറങ്ങി നിക്ക്, ഉള്ളിൽ പോണ്ട, ഞാനിപ്പോ വരാ പറഞ്ഞപ്പോ ഞങ്ങള് ചെന്ന സ്റ്റേഷനിൽ പോയി പറയാം എനിക്ക് അവിടെ കംപ്ലൈന്റ് വന്നാലോ. പക്ഷെ എന്റെ വീട്ടിലൊന്നും അറിഞ്ഞിട്ടില്ല, എന്റെ എക്സാം കഴിയുന്ന സമയമായിട്ടില്ല, പിന്നെ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണേ ചോദിച്ചു കൂട്ടുകാരൻ. അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങള് ഇവിടെ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞു, ഡ്രൈവിംഗ് സ്കൂളിലുണ്ട്, അവിടെ നിന്ന് കുറെ നേരം അവിടെ നിന്ന് വട്ടം തന്നെ അവിടെ ഒരു മണിക്കൂർ നിന്നു. പിന്നെ ചേട്ടന്മാരെ കൂട്ടുകാരി എന്ന് പറഞ്ഞ ഒരു 10-15 പേരുണ്ട്. പേര് പറയുക, വന്നവരുടെ ഒക്കെ ചാർലി, പിന്നെ കിച്ചു, നിക്സൻ, നവീനാട്ടൻ, പിന്നെ അങ്ങനെ കുറെ പേര് വന്നു. ആരെയും മറക്കൊന്നും ഇല്ലാട്ടാ, എല്ലാരും മനസ്സിലുണ്ട്. അപ്പൊ അങ്ങനെ അവിടെ നിന്നു അരമണിക്കൂറോളം അവിടെ നിന്നു. അപ്പഴും ചേട്ടൻ പറഞ്ഞു, ചെല്ലേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി നൽകുക. അപ്പൊ ചാർലി പറഞ്ഞു, അവന് ഇങ്ങനെ കേസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ട, നീ സ്റ്റേഷനിൽ പോയ കുട്ടിനെ വീട്ടിലും പെടും, നിന്നെ നിന്റെ വീട്ടിലും പെടും. അപ്പൊ ശരി പറഞ്ഞു, അവിടുന്ന് പുറത്തിറങ്ങി, പോണില്ലാണ്ട് പുറത്തിറങ്ങി. അവരൊക്കെ വന്നു, വന്നിട്ട് പറഞ്ഞു, ശരി ഞങ്ങൾ ബാക്കിയൊക്കെ ഒന്ന് നോക്കട്ടെ എന്താ കാര്യങ്ങളൊക്കെ, ഞങ്ങള് എന്താണ് മലമ്പുഴയാ, എങ്ങോട്ട് മാറി നിൽക്കുകയാണ് കുറച്ചേരം. അപ്പൊ നേരെ NSS ഹേമാമ്പിയ സ്കൂളിന്റെ അവിടുത്തെ ഗ്രൗണ്ട് ഉണ്ട്, ആ ഗ്രൗണ്ടിൽ പോയി അവിടെ നിന്ന് എല്ലാരും കൂടി സംസാരിച്ചിട്ട് ഞങ്ങൾ നേരെ മലമ്പുഴയ്ക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ പൈസ ഇല്ലാട്ടാ, അപ്പൊ ബൈക്കും ഇല്ല, ഒരു കൂട്ടുകാരൻ എന്റെ അടുത്ത് പറഞ്ഞു പൈസ ഉണ്ടാവുക ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇല്ലടാ പറഞ്ഞു. അപ്പൊ അവൻ നേരെ ഒരു 500 എടുത്ത് തന്നു, 500 തന്നിട്ട് പിന്നെ ജിഷ്ണുവിന്റെ ബൈക്കും തന്നിട്ട് ഞങ്ങൾ മലമ്പുഴയിൽ പോയി. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞു, എന്തായാലും ശരി നാളെ കല്യാണം നടത്താം, അല്ല അമ്പലത്തിക്ക് കല്യാണം നടത്താനുള്ളത്. കല്യാണം നടത്താൻ കൂട്ടുകാര് പറഞ്ഞു. അതിന്റെ ഇടയിൽ അമ്മേനെ വിളിച്ചു പറഞ്ഞു, കണ്ണന്റെ ചേച്ചിനെ വിളിച്ചു പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു അതൊന്നും നടക്കില്ല കേട്ടാ, കാരണം അതൊന്നും നടക്കില്ല, നിനക്ക് വേറൊരു എന്തായാലും ഇതല്ലെങ്കിലും നിനക്ക് നല്ലൊരു ആലോചന ഞങ്ങള് കൊണ്ടുവരാ, കുട്ടീനെ വീട്ടില് കൊണ്ടാക്കുന്നൊക്കെ കൊറേ മുടിവരും. പക്ഷെ കണ്ണ അതിൽ തന്നെ ഉറച്ചുന്നു, കണ്ണ എന്തെങ്കിലും കുറ്റം ചെയ്ത് കഴിഞ്ഞാ തല താഴ്ത്തിട്ടിട്ട് ഈ രണ്ട് മുട്ടുകാലില്ലേ ഇങ്ങനെ ഇട്ട് ആട്ടിക്കൊണ്ടേയിരിക്കും ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഇവരെന്താ ഇങ്ങനെ ആയിക്കൊണ്ട്, എനിക്കറിയില്ല ഇവരെ ശീലങ്ങള്. അപ്പൊ ചേട്ടൻ പറഞ്ഞു, നിങ്ങളോട് ഇരിക്കി, നമുക്ക് പോയിട്ട് എന്താ ചെയ്യണമെന്ന് ചെയ്യാ പറഞ്ഞിട്ട് ചേട്ടനും കൂട്ടുകാരും കൂടി പോയി ഞങ്ങളെ ഒറ്റയ്ക്കാക്കിട്ട് പോയി. എന്തെങ്കിലും അവിടെ പോയി പറയാം, അപ്പളേക്ക് പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തിലുള്ള മണികണ്ടാട്ടൻ ഇപ്പൊ മരിച്ചുട്ടോ കൊറോണ വന്നിട്ട്, ചേട്ടൻ മണികണ്ടാട്ടനൊക്കെ ആണ് ഞങ്ങളുടെ ഇതിനൊക്കെ മുന്നോ നിന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചുറ്റി തിരിഞ്ഞ് ഇവിടെ ചുറ്റി തിരിഞ്ഞ് 6:30, 6:30, 7:30 വരെ ഞങ്ങൾ മലമ്പുഴ
ഗാർഡനിന്റെ ഉള്ളിൽ അവിടെ ഇരുന്നു. ആ അവിടെ നിന്നു, അവിടെ നിന്നിട്ട് പിന്നെ വിളിച്ചു പറഞ്ഞത് എന്തായാലും ശരി ആയിക്കോട്ടെ, നിങ്ങള് മാലയും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ളത് നോക്കാം, നിങ്ങളൊരു കാര്യം ചെയ്യും, പുതിയ പാലത്തിന്റെ അവിടെ വാ പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് വരുമ്പോ എന്തായാലും നമ്മള് മാലയും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞാൽ പൈസ കൊടുക്കണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നോലെ പൈസ ഇല്ല പറഞ്ഞിട്ട്, ഇവൾക്കും അറിയാലോ. അപ്പൊ ഇവളുടെ കഴുത്തിലൊരു ചെറിയൊരു മാല ഉണ്ടായിരുന്നു. അപ്പൊ എന്നെ തോന്നുന്നു ഇതെന്തായാലും വെച്ചോ കുഴപ്പമില്ല, അവർക്ക് കൊടുക്ക്, കൊടുത്തിട്ട് മാലയും കാര്യങ്ങളൊക്കെ വാങ്ങട്ടെ പറഞ്ഞിട്ട് അതിന് നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. ആ സമയത്ത് ഇവളുടെ സിമ്മൊക്കെ ഞാന് അവിടുന്ന് ഇല്ല ഓടിച്ചിട്ടില്ല. എന്താണെന്നറിയോ, ഞാൻ നമ്മള് മലമ്പുഴയിൽ എത്തണേറ്റ് മുന്നേ വീണ്ടും എല്ലാരും പറഞ്ഞു എന്ത് കുട്ടീനെ കൊണ്ടാക്ക് വെറുതെ. ഞാൻ പറഞ്ഞു കണ്ണ എന്നെ വിട്ടോ, ഞാൻ 3:30 ബസ് കയറി, എനിക്ക് അവിടെ 1:30 ഒരു മണിക്കൂറിൻ്റെ എത്തില്ല, എന്നെ വിട് പറഞ്ഞപ്പോ ഒരു വിട്ടേ ഇല്ല. നീ വന്നത് പോവാനല്ലല്ലോ, അപ്പൊ എന്തായാലും ഇത് കഴിഞ്ഞിട്ടൊക്കെ പോവാ പറഞ്ഞു. രാത്രി 6 മണി എന്റെ വീട്ടിൽ അന്വേഷിച്ചു തുടങ്ങിണ്ടാവും. എന്റെ വീട്ടിലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, അവിടെ കാണാണ്ടായപ്പോ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു, കുട്ടി മിസ്സിംഗ് കേസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ഫോണ് കാലത്തെ സ്വിച്ച് ഓഫ് ആയതാ, നിങ്ങള് അപ്പൊ അതിനുശേഷം അവിടുന്ന് പുതിയ പാലത്ത് വന്ന് പുതിയ പാലത്തേക്ക് വരാൻ പറഞ്ഞു. പുതിയ പാലത്തേക്ക് വരുമ്പോ വന്ന് ഞാൻ അവളുടെ കഴുത്തിലുണ്ടായി മാലയെടുത്ത് കൊടുത്തു, അതായത് പണയം വെക്കാൻ വേണ്ടി കൊടുത്തു. പിന്നെ അവിടുത്തെ ചെറിയ താലി കാര്യങ്ങളൊക്കെ വാങ്ങി വേണ്ട കാണിച്ചിരുക ചെയ്തു. അപ്പൊ ശരി പറഞ്ഞിട്ട് അവളെ നേരെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു അല്ലേ, അല്ലേ, വെള്ളം കുടിച്ചേണ്ടി. ഞാൻ അങ്ങനെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു, അങ്ങനെ വീട്ടിലേക്ക് ഞങ്ങൾ നേരെ വന്നു. അപ്പോഴേക്കും അമ്മയും അവരൊക്കെ വന്നു, 9:30 വരിക. അങ്ങനെ 9:30 അമ്മ വരുമ്പോ അമ്മയും അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളെ കൂടിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നു. എന്താണ് അങ്ങനെ സംസാരിച്ചു ഇരുത്തിട്ട് അവനില്ലേ, പണിയായിട്ടില്ല, നേരെ ഒന്നും ആയിട്ടില്ല, വീട്ടിലെല്ലാ കാര്യങ്ങളും അമ്മയാണ് ചെയ്യണത്. അങ്ങനെ വേണ്ട എന്നെ മോട്ടിവേറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു എന്തായാലും വന്നില്ലേ കുട്ടി, എന്താ ചെയ്യണം? അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ TTC കഴിഞ്ഞിരിക്കുകയാണ്, ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്. പറഞ്ഞു ശരിക്കും ടീച്ചറായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്, ഇങ്ങനെ നിങ്ങളെ കണ്ടിട്ടല്ലേ മറ്റുള്ളവർ പഠിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പറഞ്ഞു. അമ്മ ഇങ്ങനെ തലവെച്ചിട്ട് ഇങ്ങനെ ഇരുന്നു, ഒന്നും വേണ്ടിയില്ല കണ്ണനോട് അടിക്ക് ഒന്നും പറഞ്ഞില്ല കേട്ടോ. കാരണം അവർക്കും വിഷമങ്ങളുണ്ടാവും, അവനെ നമ്മുടെ ഇഷ്ടം എങ്ങനെയാണെന്നുള്ള അവർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ വളർന്ന വരെ അവർ നമ്മുടെ ഇഷ്ടം അവർ നോക്കി, പിന്നെ നമ്മൾ വളർന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇഷ്ടം നമ്മൾ നോക്കുക. കാരണം വീട്ടുകാരെയും കൂടി ചിന്തിക്കണമായിരുന്നു, അത് വേറെ വിഷയം. പക്ഷെ നമ്മൾ അങ്ങനെ വീട്ടിൽ വന്ന് വീട്ടിലൊക്കെ സംസാരിച്ച് 1-2 അങ്ങനെ പറഞ്ഞ് ശരി നാളെയല്ലേ, നാളെ തീരുമാനം എടുക്കാൻ വേണ്ട ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു, തൃശ്ശൂർ പോലീസ് സ്റ്റേഷനിൽ കോള് വന്നു. കണ്ണൻ അതങ്ങനെ പറഞ്ഞിട്ടല്ലേ, കണ്ണനല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ അതേ പറഞ്ഞു, അപ്പോൾ ഒരു കുട്ടി മിസ്സിംഗ് ആയതിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. ഫോൺ ഓൺ ആയി വെച്ചാൽ ഒലോക്കോട് വെച്ചിട്ട് ചേട്ട ഫോണും കോൾ ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഒലോക്കോടാണ്, ഒരു ചേട്ടൻ കൂടെ അങ്ങനെ പോന്നു. അപ്പൊ എന്താടി ഉണ്ണിയെ പറഞ്ഞു, അപ്പൊ നീ ഒലോക്കോട് എന്ന് പറഞ്ഞത് ഏതാ സ്ഥലം? ഞാൻ പാലക്കാട് ഉള്ളതാണ് പറഞ്ഞു. എനിക്ക് ആ സമയത്ത് ഒലോക്കോട് എന്ന് പറയാനേ കിട്ടുന്നില്ല. എന്താ ഒലോക്കോടാ, ഒലോക്കോടാ, എന്തോ എനിക്കറിയില്ല ഇവിടുത്തെ സ്ഥലങ്ങളെ പേര്. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ അവര് മനസ്സിലായി അവര് ഇങ്ങനെ സ്ഥലത്ത് ഉണ്ട്, സേഫ് ആണെന്ന് പറഞ്ഞപ്പോ എന്റെ അച്ഛൻ എന്നെ സ്റ്റേഷനിൽ വിളിച്ചില്ലേ, അത് പറയണ്ടേ, എന്നെ സ്റ്റേഷനിൽ വിളിച്ചു. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു വി കണ്ണനല്ലേ പറഞ്ഞു. അപ്പോൾ അതേ പറഞ്ഞപ്പോൾ ഇത് മണ്ണുത്തി സ്റ്റേഷനിലാണ് തൃശ്ശൂർ, കുട്ടി മിസ്സിംഗ് കേസിൽ അവർ പാരൻസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുട്ടി ഇവിടെ ഉണ്ട് എൻ്റെ കൂടെ, എന്നെ ഇഷ്ടപ്പെട്ട് വന്നാണ് പറഞ്ഞു. അതല്ലേ പറഞ്ഞു ഞാൻ സൈബ്ര സെല്ലിൽ നിന്ന് എടുത്തടി നമ്പർ. അപ്പോൾ ആ യുഗം മാറിയില്ല, ചിന്തിക്കൂ. അപ്പോൾ അവർ അങ്ങനെ എടുത്ത് എൻ്റെ നമ്പറേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടി സേഫാണ്, കുട്ടി എൻ്റെ കൂടെ ഇറങ്ങി വന്നാണ്, എന്നെ ഇഷ്ടപ്പെട്ടിട്ട് വന്നാണ് പറഞ്ഞു. അപ്പോൾ ശരി, അപ്പോൾ നാളെ ഒന്ന് സ്റ്റേഷനിലേക്ക് വരേണ്ടി വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആവശ്യമില്ല അതിന് സ്റ്റേഷനിലേക്ക് വരാറുണ്ട്. അങ്ങനെ സംസാരിച്ചു, ഇവിടുത്തെ മണിയുണ്ടായിട്ടുണ്ടടുത്ത് എൻ്റെ അച്ഛൻ വിളിച്ചു. എന്തായാലും ഞാൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി. പക്ഷെ കരച്ചിലും പിടിച്ചിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർ രാവിലെ വരാവണ്ട അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞിട്ട് അവർ ഫോൺ വെച്ചു. അത് കഴിഞ്ഞു എന്നിട്ട് ഇവിടെ തറവാട്ടിക്കും വിട്ടു, ഞാൻ എന്നെ എൻ്റെ വീട്ടിലിരുത്തി.